അതൊക്കെ 99-ലെ വെള്ളപ്പൊക്കം. പലപ്പോഴും നമ്മുടെ കുടുംബത്തിലെ പ്രായം ചെന്നവർ പറയാറുള്ള ഒരു വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം. ഈ മഹാപ്രളയം ഉണ്ടായത് 1924 ജൂലൈയിലായിരുന്നു. കൊല്ലവർഷം 1099-ലായിരുന്നു സംഭവം എന്നതിനാലാണ് 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്. അന്ന് മലയാളം കലണ്ടറായിരുന്നു കേരളത്തിൽ പ്രചാരത്തിൽ. ചിന്തിക്കാൻ പോലും പറ്റാത്ത സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന പഴയ മൂന്നാർ പട്ടണത്തിന്റെ അന്ത്യം കൂടിയായിരുന്നു ഈ പ്രളയം. പ്രളയത്തിൽ തകർന്നു പോയ ഭാഗത്ത് നിന്ന് 1 കിലോമീറ്റർ മാറി പുനർനിർമ്മിച്ചതാണ് ഇന്ന് നമ്മൾ കാണുന്ന മൂന്നാർ. പ്രളയത്തിന്റെ പ്രധാന കാരണം 3 ആഴ്ചയോളം തുടർച്ചയായി പെയ്ത അതിശക്തമായ മഴയായിരുന്നു. കേരളത്തിൽ 3000-ലധികം മില്ലിമീറ്റർ മഴ ലഭിച്ചു. സാധാരണയേക്കാൾ 64% കൂടുതൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മഴയാണിത്. തിരുവിതാംകൂറിന്റെയും മലബാറിന്റെയും ഏതാനും ഭാഗങ്ങളെയും ബാധിച്ച ഈ പ്രളയം ഏറ്റവും അധികം കടന്നാക്രമിച്ചത് ഇന്നത്തെ മധ്യ കേരളത്തിലായിരുന്നു. തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ ഭൂരിഭാഗവും ദിവസങ്ങളോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. ചരിത്രരേഖകൾ പറയുന്നത് ആലപ്പുഴ ജില്ല പൂർണ്ണമായും, എറണാകുളം ജില്ലയുടെ 4/3 ഭാഗവും വെള്ളത്തിനടിയിലായി എന്നാണ്. കോഴിക്കോട് പട്ടണത്തിന്റെ പല ഭാഗങ്ങളും മുങ്ങിയിരുന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിക്കുന്ന അക്കാലത്ത് തിരുവനന്തപുരം പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളത്തിനടിയിലായി. സംസ്ഥാനത്തെ നദികൾ കരകവിഞ്ഞൊഴുകിയും പെരിയാർ സ്ലൂയിസുകൾ പെട്ടെന്ന് തുറന്നത് കൂടുതൽ ദുരിതത്തിന് കാരണമാവുകയായിരുന്നു. പെരിയാർ നദി കരകവിഞ്ഞൊഴുകിയതും അവശിഷ്ടങ്ങൾ മൂലമുണ്ടാകുന്ന തടസ്സങ്ങളും നദിയുടെ ഒഴുക്കിലെ വ്യതിയാനവും മറ്റനുബന്ധ കാരണങ്ങളും മൂലം ഒഴുക്ക് പരിമിതപ്പെടുത്തിയത് സമുദ്രനിരപ്പിൽ നിന്ന് 1500 മീറ്റർ ഉയരമുള്ള മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ പോലും വെള്ളപ്പൊക്കത്തിന് കാരണമായത്. വിനാശകരമായ വെള്ളപ്പൊക്കം കുറഞ്ഞത് 1000 ജീവനുകൾ, നിരവധി മൃഗങ്ങളും പക്ഷികളും കേരളത്തിലെ വിളകൾക്കും സ്വത്തിനും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തി. കൃത്യമായ കണക്കുകൾ ഒന്നും ലഭ്യമല്ല. ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ട താവളമായിരുന്ന മൂന്നാറിൽ വൈദ്യുതിയും റോപ്വേയും തീവണ്ടിയും വരെ ഉണ്ടായിരുന്നു. കിലോമീറ്ററുകളോളം പരന്നു കിടന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ തേയിലത്തോട്ടങ്ങളും മലവെള്ളപ്പാച്ചിലും ഒഴുകിവന്ന മരങ്ങളും കൂടി മൂന്നാർ പട്ടണം തകർത്തു. റോഡുകളെല്ലാം നശിച്ചു. റെയിൽവേ സ്റ്റേഷനും റെയിൽപാതയും എന്നേക്കുമായി മൂന്നാറിന് നഷ്ടപ്പെട്ടു. 1924 ജൂലൈ മാസത്തിൽ മൂന്നാറിൽ രേഖപ്പെടുത്തിയ മഴയുടെ അളവ് 171 ഇഞ്ചായിരുന്നു. ബ്രിട്ടീഷുകാർ അവിടെ വീണ്ടും തേയിലച്ചെടികൾ നട്ടും റോഡുകൾ നന്നാക്കിയും പഴയ മൂന്നാറാക്കി മാറ്റി. എന്നാൽ ആ വെള്ളപ്പൊക്കത്തിൽ മൂന്നാറിന് സംഭവിച്ച ഒരു വലിയ നഷ്ടം റെയിൽ ഗതാഗതം തന്നെയായിരുന്നു. കുണ്ടളവാലി റെയിൽവേ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ തീവണ്ടി സർവീസ് ഇന്നും ഒരു ഓർമ്മക്കുറിപ്പായി അവശേഷിക്കുന്നു. പ്രളയത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. തകഴി ശിവശങ്കരപിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ മഹാപ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടതാണ്. 1924-ലെയും 2018-ലെയും വെള്ളപ്പൊക്കത്തെ താരതമ്യം ചെയ്യുന്നവരുണ്ട്. 2018-ലെ പ്രളയത്തിനു ശേഷം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ സമ്പൂർണ്ണ പ്രളയ ഡയറി 2 കാലഘട്ടത്തെയും മഴക്കണക്കുകൾ താരതമ്യം ചെയ്യുന്നുണ്ട്. 1924-ൽ ഇന്നത്തെ അത്രയും മഴ മാവിനികൾ ഉണ്ടായിരുന്നില്ലെന്നതും ഉള്ളതിന്റെ ഗുണനിലവാര കുറവും മൂലം അന്നത്തെ കണക്കിന് പരിമിതിയുണ്ടാകാം. എന്നിട്ടും 1924-ലെ മഴ 2018-ലേക്കാൾ ഭീകരമായിരുന്നുവെന്ന് അളവുകൾ പറയുന്നു. 1924 ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ അന്നത്തെ കേരളത്തിൽ ലഭിച്ച മഴ 3463.1 മില്ലിമീറ്റർ ആയിരുന്നു. 2018-ൽ ഇതേ സമയത്ത് ലഭിച്ചത് 2517.2 മില്ലിമീറ്ററും. 2039.6 മില്ലിമീറ്ററാണ് ഈ സമയത്ത് ലഭിക്കേണ്ട ശരാശരി മഴ. 945.9 മില്ലിമീറ്റർ അധികം മഴയാണ് 2018-നെ അപേക്ഷിച്ച് 1924-ൽ ലഭിച്ചതെന്ന് കാണാം. എത്രമാത്രം ഭീകരമായിരുന്നു 1924 എന്ന് മനസ്സിലാക്കാൻ ഈ അന്തരം കൊണ്ട് തന്നെ മനസ്സിലാക്കാം.